ഹലോ സ്റ്റുഡൻസ്, നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുന്നത് ഇൻവേർട്ടിംഗ് ആംപ്ലിഫയർ ആണ്. അന്നേരം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പഠിച്ചു കഴിഞ്ഞത് ഓപ്പാമ്പിൻ്റെ ഇലക്ട്രിക്കൽ പാരാമീറ്റേഴ്സ് പഠിച്ചിട്ടുണ്ട്. ദെൻ ഓപ്പാമ്പിൻ്റെ ഐഡിയൽ ക്യാരക്ടറിസ്റ്റിക്സ് അല്ലേ. ഐഡിയൽ ക്യാരക്ടറിസ്റ്റിക്സിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാം വെച്ചാൽ ഓപ്പാമ്പിന് ഇറ്റ് ഹാസ് വെരി ഹൈ ഗെയിൻ, ഇൻഫിനിറ്റ് ഗെയിൻ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ആംപ്ലിഫയറാണ് ഓപ്പാമ്പ്. നമ്മൾ ഓപ്പൺ ലൂപ്പ് ഓപ്പാമ്പായിട്ട് വെക്കുന്ന ഒരു ഫീഡ്ബാക്കും കൊടുക്കുന്നത്. നമുക്കറിയാം ഫീഡ്ബാക്ക് രണ്ട് ടൈപ്പ് ഫീഡ്ബാക്ക് ഉണ്ട് അല്ലേ. പോസിറ്റീവ് ഫീഡ്ബാക്ക് ആൻഡ് നെഗറ്റീവ് ഫീഡ്ബാക്ക്. നമ്മൾ ഒരു നെഗറ്റീവ് ഫീഡ്ബാക്കും പോസിറ്റീവ് ഫീഡ്ബാക്ക് കൊടുക്കാനില്ല ഓപ്പാമ്പിന്, കാരണം ഓൾറെഡി അതിന് ഇൻഫിനിറ്റ് ഗെയിനാണ്. നമ്മൾ പോസിറ്റീവ് ഫീഡ്ബാക്ക് എപ്പോഴും കൊടുക്കുന്ന എന്തിനാണ്? ഗെയിന് ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി അതിനൊരു ഇൻക്രീസ് ചെയ്യേണ്ട ആവശ്യമില്ല, അതുകൊണ്ട് പോസിറ്റീവ് ഫീഡ്ബാക്ക് ആവശ്യമില്ല. അതേസമയം ഓപ്പാമ്പിൽ നമ്മൾ നെഗറ്റീവ് ഫീഡ്ബാക്ക് കൊടുക്കുകയാണെങ്കിൽ എന്ന് പറഞ്ഞാൽ അതിനെ ക്ലോസ്ഡ് ലൂപ്പാക്കുക. എന്താ ക്ലോസ്ഡ് ലൂപ്പ് എന്ന് പറഞ്ഞാൽ? നമ്മൾ ഔട്ട്പുട്ടിൽ നിന്ന് ഇൻപുട്ടിലേക്ക് ഒരു കണക്ഷൻ കൊടുക്കുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു നെറ്റ്വർക്ക് വഴിയോ എന്തെങ്കിലും ഒരു ഡിവൈസ് യൂസ് ചെയ്തിട്ടോ നമ്മൾ ഔട്ട്പുട്ടിൽ നിന്ന് ഇൻപുട്ടിലേക്ക് ഒരു ഫീഡ്ബാക്ക് കൊടുക്കുകയാണെങ്കിൽ അതിനെന്താ പറയുക? ക്ലോസ്ഡ് ലൂപ്പ് എന്ന് പറയും. അതേസമയം പിന്നെ നമ്മൾ ഈ ഓപ്പാമ്പിൻ്റെ സിമ്പലെല്ലാം നിങ്ങൾക്ക് ഓർമ്മയുണ്ട് അല്ലേ. രണ്ട്, ഒരു പോസിറ്റീവ് ഇൻപുട്ടുണ്ട്, ഒരു നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ ഒരു ഇൻവേർട്ടിംഗ് ടെർമിനൽ ആൻഡ് നോൺ ഇൻവേർട്ടിംഗ് ടെർമിനലുണ്ട്, ദെൻ ഒരു ഔട്ട്പുട്ടുണ്ട്. ഈ ഔട്ട്പുട്ടെല്ലാം ഓപ്പൺ ആയിട്ട് വെക്കുകയാണെങ്കിൽ അതിനെന്താ പറയുക? ഓപ്പൺ ലൂപ്പ് ഓപ്പാമ്പ് എന്ന് പറയും. നേരെ ഈ ഓപ്പൺ ലൂപ്പ് ഗെയിനാണ് നമ്മൾ പറയുന്ന ഇൻഫിനിറ്റ് എന്ന് പറയുന്നത്. അതിൽ നമ്മൾ നമുക്കനുസരിച്ചുള്ള ഗെയിനുള്ള ഒരു ഓപ്പാമ്പ് ഡിസൈൻ ചെയ്യാൻ പറ്റും. മനസ്സിലായില്ലേ? നമുക്ക് ആവശ്യമുള്ള, ഇപ്പോൾ എനിക്കൊരു 10 ഗെയിനുള്ള ഒരു ഓപ്പാമ്പ് ഓപ്പറേഷണൽ ആംപ്ലിഫയർ ഡിസൈൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്താൽ മതി? ഈ ഓപ്പൺ ലൂപ്പ് ഓപ്പാമ്പിനെ എന്ത് ചെയ്യുക? ക്ലോസ്ഡ് ലൂപ്പ് ഓപ്പാമ്പാക്കി മാറ്റാം. എന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്കറിയാം ഇതാണ് ഓപ്പറേഷണൽ ആംപ്ലിഫയർ അല്ലേ. പോസിറ്റീവ് ഇൻപുട്ട് ആൻഡ് നെഗറ്റീവ് ഇൻപുട്ട്സ്, അത് ദെൻ ഒരു ഔട്ട്പുട്ടുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ ഓപ്പൺ ആക്കി വെക്കുകയാണ്. ഓപ്പൺ ആക്കി വെച്ചിട്ട് ഞാനിവിടെ ഇത് ഗ്രൗണ്ട് ചെയ്തു. ദെൻ ഇവിടെ വേണമെങ്കിൽ എന്ത് ചെയ്യുക? ഒരു സിഗ്നൽ കൊടുക്കാം. അന്നേരം നമുക്ക് ഔട്ട്പുട്ടിൽ എങ്ങനെയാണ് കിട്ടുക വെച്ചാൽ ഇതിന് ഇൻഫിനിറ്റ് ഗെയിനാണുള്ളത്. ഇൻഫിനിറ്റ് ഗെയിൻ ആയതുകൊണ്ട് ഇതിനെ നമ്മൾ ആംപ്ലിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഓപ്പറേഷണൽ ആംപ്ലിഫയറിൽ കൊടുത്തു കഴിഞ്ഞാലും ഇൻഫിനിറ്റ് ഗെയിൻ ആയതുകൊണ്ട് നമുക്ക് ഔട്ട്പുട്ടിൽ കിട്ടുക സ്ക്വയർ വേവ് ആയിരിക്കും അല്ലേ. സ്ക്വയർ വേവ് എന്ന് പറഞ്ഞാൽ ഒരു ആംപ്ലിഫിക്കേഷൻ പ്രോസസ്സ് അല്ല അവിടെ നടക്കുന്നത്. എന്ന് പറഞ്ഞാൽ ആംപ്ലിഫിക്കേഷൻ പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് കൊടുത്തിരിക്കുന്ന സിഗ്നൽ എന്താണോ അത് തന്നെ നമുക്ക് ആംപ്ലിഫൈ ചെയ്തിട്ട് അതേ ഷേപ്പിൽ നമുക്ക് ഔട്ട്പുട്ടിൽ കിട്ടണം. ഇവിടെ എന്താ ചെയ്യുന്നത്? പോസിറ്റീവിൻ്റെ പിന്നെ മാക്സിമം വാല്യൂസ് ആൻഡ് നെഗറ്റീവിൻ്റെ മാക്സിമം വാല്യൂസ് എല്ലാം എന്ത് ചെയ്യുന്നത്? ക്ലിപ്പ് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. നേരെ ഓപ്പൺ ലൂപ്പ് ഓപ്പറേഷൻ ആംപ്ലിഫയറിന് ഗെയിൻ വളരെ കൂടുതലാണെങ്കിലും നമുക്കൊരു പർപ്പസിന് വേണ്ടിയിട്ട് ഒരു പർട്ടിക്കുലർ ഫങ്ഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഓപ്പാമ്പ് യൂസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത്? ഇതിൽ ഫീഡ്ബാക്ക് അപ്ലൈ ചെയ്യും. ഫീഡ്ബാക്ക് എന്ന് പറഞ്ഞാൽ എന്താ? ഔട്ട്പുട്ട് എടുത്തിട്ട് ഇൻപുട്ടുമായിട്ട് കണക്ട് ചെയ്യുന്നതിനെയാണ് നമ്മൾ ഫീഡ്ബാക്ക് എന്ന് പറയുന്നത്. അന്നേരം ഇൻ ബിറ്റ്വീൻ ദീസ് ടു നമ്മൾ എന്ത് ചെയ്യും? എന്തെങ്കിലും ഫീഡ്ബാക്ക് നെറ്റ്വർക്ക് പ്രൊവൈഡ് ചെയ്യും. കൺസിസ്റ്റിംഗ് ഓഫ് റെസിസ്റ്റൻസ്, ഡയോഡ്സ്, കപ്പാസിറ്റേഴ്സ്, ഇതെല്ലാം അടങ്ങുന്ന ഏതെങ്കിലും ഒരു നെറ്റ്വർക്ക് നമ്മൾ യൂസ് ചെയ്യും. ഡിപ്പെൻഡ്സ് ഓൺ ദി ഫങ്ഷൻസ് ഓർ അപ്ലിക്കേഷൻ അനുസരിച്ചിട്ട് നമ്മൾ ഇതിൻ്റെ അകത്ത് ഫീഡ്ബാക്ക് പ്രൊവൈഡ് ചെയ്യും. അന്നേരം ഒരിക്കലും ഓപ്പൺ ലൂപ്പ് ഓപ്പാമ്പ് നമ്മളങ്ങനെ യൂസ് ചെയ്യാറില്ല. ഏതെങ്കിലും ഈ പറഞ്ഞതുപോലെ സൈൻ വേവ് ടു സ്ക്വയർ വേവ് കൺവെർട്ടർ അങ്ങനെ എന്തെങ്കിലും ആപ്ലിക്കേഷന് വേണ്ടിയല്ലാതെ നമ്മളെ യൂഷ്വൽ ഒരു ആംപ്ലിഫയർ സ്റ്റേജായിട്ട് നമ്മൾ ഓപ്പാമ്പിനെ യൂസ് ചെയ്യുക അല്ലെങ്കിൽ മൾട്ടി വൈബ്രേറ്റേഴ്സായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ സാധാരണ എന്ത് ചെയ്യും? ഒരു ക്ലോസ്ഡ് ലൂപ്പായിട്ട് ഒരു ഔട്ട്പുട്ടിൽ നിന്ന് ഇൻപുട്ടിലേക്ക് ഒരു ഫീഡ്ബാക്ക് നമ്മൾ നെറ്റ്വർക്ക് റെസിസ്റ്റർ നെറ്റ്വർക്ക് കൊണ്ട് ഏതെങ്കിലും ഒരു കമ്പോണൻസ് കൊണ്ട് നമ്മൾ കമ്പോണൻസ് വഴി നമ്മൾ ഇൻപുട്ടിലേക്ക് ഔട്ട്പുട്ട് ഫീഡ്ബാക്ക് ചെയ്യും. അന്നേരം ഇവിടെ എന്താണ് ചെയ്യുന്നത്? നെഗറ്റീവ് ഫീഡ്ബാക്കാണ് വരുന്നത്. ഒറിജിനൽ ഇൻപുട്ടിൻ്റെ അകത്തുനിന്ന് നമ്മൾ ഈ ഫീഡ്ബാക്കിംഗ് സിഗ്നൽ മൈനസ് ചെയ്യുകയാണ് ചെയ്യുക.
സോ ദർ ഈസ് എ നെഗറ്റീവ് ഫീഡ്ബാക്ക്. നമുക്കറിയാം നെഗറ്റീവ് ഫീഡ്ബാക്ക് ചെയ്യുന്നേരം എന്താണ് ചെയ്യുന്നത്? ഗെയിൻ കുറയും. കുറഞ്ഞിട്ട് നമുക്ക് നമ്മളെ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള ഗെയിൻ വെച്ചിട്ട് നമുക്ക് ഡിസൈൻ ചെയ്യാൻ പറ്റും. അതാണ് ഫീഡ്ബാക്ക് അല്ലെങ്കിൽ ക്ലോസ്ഡ് ലൂപ്പ് ഓപ്പ് ആമ്പിൻ്റെ ഒരു ഗുണം. ഓക്കെ, ഇനി നമ്മൾ ഈ ക്ലാസ്സിൽ പഠിക്കുന്നത് ഇൻവേർട്ടിംഗ് ആംപ്ലിഫയർ ആണ്. വാട്ട് ഈസ് ഇൻവേർട്ടിംഗ് ആംപ്ലിഫയർ? നേരെ ഇൻവേർട്ടിംഗ് ടെർമിനൽ എന്ന് പറയുന്നത് നമുക്കറിയാം 2 ടെർമിനൽ ഉണ്ട്. നെഗറ്റീവ് ടെർമിനൽ ആൻഡ് പോസിറ്റീവ് ടെർമിനൽ ഉണ്ട്. ദെൻ ഔട്ട്പുട്ട്. സോ നെഗറ്റീവ് ടെർമിനൽ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഒപ്പാമ്പ് എന്ന് പറയുന്നത് 8 പിൻ IC ആണ്. അതിൽ മെയിനായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട പിന്നുകൾ, നെഗറ്റീവ് ടെർമിനൽ എന്ന് പറയുന്നത് സെക്കൻഡ് പിന്നാണ് നെഗറ്റീവ് ടെർമിനൽ. പോസിറ്റീവ് ടെർമിനൽ എന്ന് പറയുന്നത് 3 ആണ്. ദെൻ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് 6 ആണ്. 6 ആയിരിക്കും ഔട്ട്പുട്ട്. ദെൻ ദർ ഈസ് പോസിറ്റീവ് VCC ആൻഡ് നെഗറ്റീവ് VCC. പോസിറ്റീവ് 15 വോൾട്ടും ദെൻ നെഗറ്റീവ് 15 വോൾട്ടും അപ്ലൈ ചെയ്യുന്നുണ്ട് നമ്മൾ. എന്നിട്ട് അങ്ങനെ നമുക്ക് മെയിനായിട്ട് അറിഞ്ഞിരിക്കേണ്ട 2, 3, 6. 2, 3, 6. 6 ഔട്ട്പുട്ട് വരുന്നത്. 2 എന്ന് പറയുന്നത് ഇൻവേർട്ടിംഗ് ടെർമിനലാണ്. 3 എന്ന് പറയുന്നത് എന്താണ്? നോൺ ഇൻവേർട്ടിംഗ് ടെർമിനലാണ്. ഓക്കെ, നേരം ഇതിൽ തന്നെ ഓക്കെ, ഇതിൽ ഈ നെഗറ്റീവ് ടെർമിനലിലാണ് നമ്മൾ സിഗ്നൽ കൊടുക്കുന്നതെന്ന് വിചാരിക്കുക. നേരെ അതിൽ നമ്മൾ എങ്ങനെയാണ് അതിൻ്റെ അകത്ത് ഫീഡ്ബാക്ക് പ്രൊവൈഡ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ 2 റെസിസ്റ്റേഴ്സ് യൂസ് ചെയ്യും. ഒരു ഫീഡ്ബാക്ക് റെസിസ്റ്റർ കണക്റ്റഡ് ഇൻ ബിറ്റ്വീൻ ഔട്ട്പുട്ട് ആൻഡ് നെഗറ്റീവ് ടെർമിനൽ ഓഫ് ദി ഓപ്പ് ആമ്പ്. ദെൻ പോസിറ്റീവ് ടെർമിനൽ നമ്മളങ്ങ് ഗ്രൗണ്ട് ചെയ്യും. നേരെ ഇവിടെ നമ്മൾ സിഗ്നൽ ഇവിടെയാണ് കൊടുക്കുന്നത്. റെസിസ്റ്റർ ഇൻപുട്ട് റെസിസ്റ്റർ എന്നുള്ള മെയിൻ ചെയ്യുന്ന RI, ദെൻ ഫീഡ്ബാക്ക് റെസിസ്റ്റർ മെയിൻ ചെയ്യുന്ന RF യൂസ് ചെയ്തിട്ട് നമ്മൾ ഇതാക്കും. ഇവിടെ നമ്മൾ ഗ്രൗണ്ടാണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഇതാണ് ഒരു ഇൻവേർട്ടിംഗ് ആംപ്ലിഫയർ. ഇൻവേർട്ടിംഗ് ആംപ്ലിഫയർ എന്ന് പറഞ്ഞാൽ നമ്മൾ സിഗ്നൽ ഫീഡ് ചെയ്തിരിക്കുന്നത് നെഗറ്റീവ് ടെർമിനലിലാണ്. നോൺ ഇൻവേർട്ടിംഗ് ടെർമിനലിലാണ് സിഗ്നൽ കൊടുത്തിരിക്കുന്നത്. നേരെ നമ്മൾ കൊടുത്തിരിക്കുന്ന സിഗ്നലിനെ ഇൻവേർട്ട് ചെയ്തിട്ടായിരിക്കും നമുക്ക് ഔട്ട്പുട്ടിൽ കിട്ടുക. അതുകൊണ്ടാണ് ഇതിനെ എന്ത് പറയുന്നത്? ഇൻവേർട്ടിംഗ് ആംപ്ലിഫയർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് അതിൻ്റെ സർക്യൂട്ട് നോക്കാം. ഇൻവേർട്ടിംഗ് ആംപ്ലിഫയറിൻ്റെ സർക്യൂട്ട് ഇതുപോലെ ആയിരിക്കും. R1 അല്ലെങ്കിൽ RI എന്ന് കൊടുക്കാം. ദെൻ Vin എന്ന് കൊടുക്കുന്നത് നമ്മൾ ഇവിടെയാണ് കൊടുക്കുന്നത്. Vin എന്ന് പറഞ്ഞിട്ട് നമ്മൾ കൊടുക്കുന്ന സമയത്ത് ഇത് ചുരുക്കിയിട്ട് നമ്മൾ Vin എന്ന് കാണിക്കുവാണെങ്കിലും ശരിക്കും Vin എങ്ങനെയാണ് വരിക? ഇത് ഇങ്ങനെ എടുത്തിട്ട് അതിൻ്റെ ഗ്രൗണ്ട്, ഈ ഗ്രൗണ്ടെല്ലാം കണക്റ്റഡ് ആയിരിക്കും. ഓക്കെ, അതിപ്പോൾ നിങ്ങൾ സർക്യൂട്ട് ലാബിൽ ചെയ്യുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. നേരെ അതിനെ ചുരുക്കിയിട്ട് നമ്മൾ കാണിക്കാൻ എളുപ്പത്തിനാണ് നമ്മൾ Vin എന്നും പറഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ കാണിക്കുന്നത്. ഓക്കെ, നേരെ ഇൻവേർട്ടിംഗ് ആംപ്ലിഫയറിൽ 2 റെസിസ്റ്റേഴ്സ് ഉണ്ട്. ഇൻപുട്ട് റെസിസ്റ്റർ ആൻഡ് ദെൻ RF എന്ന് പറയുന്നത് എന്താണ്? ഫീഡ്ബാക്ക് റെസിസ്റ്ററാണ്. ഫീഡ്ബാക്ക് റെസിസ്റ്റർ എന്ന് പറഞ്ഞാൽ ഔട്ട്പുട്ടിൽ നിന്ന് ഇൻപുട്ടിലേക്ക് സിഗ്നലിനെ ഫീഡ്ബാക്ക് ചെയ്യുന്നു. ഇവിടെ നെഗറ്റീവ് ടെർമിനലിലേക്കാണ് ഫീഡ്ബാക്ക് ചെയ്യുന്നത്. സോ നമുക്ക് ഫീഡ്ബാക്ക് ചെയ്യുന്നത് സിഗ്നൽ എന്ന് പറയുന്നത് ഇൻപുട്ട് സിഗ്നലിന് മൈനസ് ചെയ്തിട്ടായിരിക്കും എപ്പോഴും വരിക. ഇൻപുട്ട് സിഗ്നലിന് മൈനസ് ചെയ്തിട്ടായിരിക്കും. നേരെ ഫീഡ്ബാക്ക് സിഗ്നൽ നമ്മൾ കൊടുക്കുന്നത് കൊണ്ട്, ഇൻപുട്ട് സിഗ്നലിന് മൈനസ് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് വോൾട്ടേജ് ഗെയിൻ എന്തായിരിക്കും? റെഡ്യൂസ് ചെയ്യാണ് ചെയ്യുക. ഓക്കെ, നമുക്ക് അപ്പോൾ ഇതിൻ്റെ വോൾട്ടേജ് ഗെയിൻ എങ്ങനെയാണ് വരിക എന്നുള്ളതെല്ലാം നമുക്ക് പഠിക്കാനുണ്ട്. ഓക്കെ, നേരെ ഇൻവേർട്ടിങ് ഇതാണ്. അതുപോലെ തന്നെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് ഇൻപുട്ട് സിഗ്നലിനേക്കാളും 180 ഡിഗ്രി ഔട്ട് ഓഫ് ഫേസ് ആയിരിക്കും. സോ ദേ ആർ ഔട്ട് ഓഫ് ഫേസ് വിത്ത് ആൻ ആംഗിൾ ഓഫ് 180 ഡിഗ്രി ഫേസ് ഷിഫ്റ്റ് ഉണ്ടാവും. എന്ന് പറഞ്ഞാൽ പോസിറ്റീവ് ഹാഫ് സൈക്കിൾ നമ്മൾ ഇൻപുട്ടിൽ കൊടുക്കുന്നേരം നമുക്ക് ഔട്ട്പുട്ടിൽ കിട്ടുന്നത് എന്തായിരിക്കും? നെഗറ്റീവ് ഹാഫ് സൈക്കിൾ ആയിരിക്കും. ഓക്കെ, ദെൻ ഇതാണ് ഇൻവേർട്ടിംഗ് ആംപ്ലിഫയറിൻ്റെ Vin ആൻഡ് Vout നോക്കിയാലുണ്ടാവുക. Vin നമ്മൾ സാധാരണ പോലെ തന്നെ നമ്മൾ ഒരു പോസിറ്റീവ് ഹാഫ് സൈക്കിൾ നെഗറ്റീവ് ഹാഫ് സൈക്കിൾ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഔട്ട്പുട്ട് കിട്ടുന്നത് നേരെ തിരിച്ച്, കോമൺ എമിറ്റർ ആംപ്ലിഫയർ എല്ലാം പോലെ തന്നെ നേരെ തല തിരിച്ചായിരിക്കും കിട്ടുക. സോ ഇറ്റ് ഈസ് കോൾഡ് ഇൻവേർട്ടിംഗ് ആംപ്ലിഫയർ.
അതുകൊണ്ടാണ് അതിനെ ഇൻവേർട്ടിംഗ് ആംപ്ലിഫയർ എന്ന് പറയുന്നത്. ഓക്കെ, നേരെ ഇതാണ് ഔട്ട്പുട്ട് സിഗ്നൽ എന്ന് പറയുന്നത്. ദെൻ ഇതിലെങ്ങനെയാണ് നമ്മൾ സിഗ്നൽ ഇതെല്ലാം കൊടുക്കുന്നത്, സർക്യൂട്ട് അറേഞ്ച്മെൻറ്റ് നോക്കാം. നേരെ വീൻ ഈസ് അപ്ലൈഡ് ടു ദ ഇൻപുട്ട് ടെർമിനൽ. വാട്ട് ഈസ് ദ ഇൻപുട്ട് ടെർമിനൽ? നെഗറ്റീവ് ഇൻവേർട്ടിംഗ് ടെർമിനൽ ത്രൂ എ സീരീസ് റെസിസ്റ്റേഴ്സ് R1 or Ri, and the non-inverting terminal is grounded. Non-inverting terminal എന്താക്കി വെക്കുകയാണ് ചെയ്യുന്നത്? ഗ്രൗണ്ട് ചെയ്യാണ് ചെയ്യുന്നത്. ഓക്കെ, നോൺ ഇൻവേർട്ടിംഗ് ടെർമിനൽ എന്ന് പറയുന്നത് ഗ്രൗണ്ട് ചെയ്തിട്ടുണ്ടാവും. വി എന്ന് പറയുന്നത് ഇൻവേർട്ടിംഗ് ടെർമിനലിൽ R1 വഴി നമ്മൾ അപ്ലൈ ചെയ്യുന്നു. ഓക്കെ, ദെൻ നെക്സ്റ്റ് ഒരു ഫീഡ്ബാക്ക് റെസിസ്റ്റർ ഉണ്ട് RF, which is connected from the output to the inverting input terminal. Then so it provide a negative feedback. ഇൻപുട്ട് സിഗ്നലിനെ ഒപ്പോസ് ചെയ്യുന്ന വിധത്തിലായിരിക്കും RF നമ്മൾ കണക്ട് ചെയ്തിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഔട്ട്പുട്ട് കൂടുന്ന സമയത്ത് ഇൻപുട്ടിൻ്റെ സിഗ്നലിനെ നമ്മൾ എന്ത് ചെയ്യും, ഈ ഫീഡ്ബാക്ക് റെസിസ്റ്റർ വഴിയുള്ള സിഗ്നൽ വെച്ചിട്ട് എന്ത് ചെയ്യും, നെഗറ്റീവ് ഫീഡ്ബാക്കാണ്, കുറക്കുകയാണ് ചെയ്യുന്നത്, ഡിക്രീസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. സോ ദർ ഈസ് എ നെഗറ്റീവ് ഫീഡ്ബാക്ക്. നെഗറ്റീവ് ഫീഡ്ബാക്കിൻ്റെ പ്രത്യേകത എന്താ? ഓവറോൾ ഗെയിന് ഹൈ ഉണ്ടെങ്കിലും നെഗറ്റീവ് ഫീഡ്ബാക്കുള്ളതുകൊണ്ട് ഗെയിൻ എന്ത് ചെയ്യും, റെഡ്യൂസ് ചെയ്യും. സോ നമുക്കിതിൽ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൽ നമുക്ക് നോക്കേണ്ടത് ഇതിന് എത്ര ഗെയിൻ വരെ കിട്ടുന്നുള്ളത്. നമ്മളിപ്പോൾ കണക്ട് ചെയ്തിരിക്കുന്നത് RFും Rനും പറഞ്ഞിട്ട് രണ്ട് റെസിസ്റ്റേഴ്സാണ് നമ്മളിവിടെ കണക്ട് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട് വിർച്വൽ ഗ്രൗണ്ട്. എന്താണ് വിർച്വൽ ഗ്രൗണ്ട് എന്ന് പറയുന്നത്? വിർച്വൽ ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഓപ്പാമ്പിന് ഹൈ റെസിസ്റ്റൻസ് ആണ് ഇൻറ്റേർണൽ ബ്ലോക്ക് ഡയഗ്രാം അല്ലെങ്കിൽ ഇക്വാലൻ്റ് ഡയഗ്രത്തിൽ നമുക്കറിയാം ഇൻ ബിറ്റ്വീൻ നോൺ ഇൻവേർട്ടിംഗ് ടെർമിനൽ ആൻഡ് ഇൻവേർട്ടിംഗ് ടെർമിനൽ ദർ ഈസ് എ ഹൈ ഇൻപുട്ട് റെസിസ്റ്റൻസ് അല്ലേ? ഓപ്പാമ്പിന് എന്തുണ്ട്? വെരി ഹൈ ഇൻപുട്ട് റെസിസ്റ്റൻസ് ഉണ്ട്. സോ we can consider the current through this resistor I equal to 0. I എന്ന് പറയുന്നത് എന്തായിട്ട് എടുക്കാം? 0 ആയിട്ട് എടുക്കാം. ഈ റെസിസ്റ്ററിൽ കൂടിയുള്ള കറണ്ട് എന്ന് പറയുന്നത് 0 ആയിട്ട് എടുക്കാം. അങ്ങനെയാണെങ്കിൽ ഇവിടെ വരുന്ന പൊട്ടൻഷ്യലും ഇവിടെ വരുന്ന പൊട്ടൻഷ്യലും എന്തായിരിക്കും? ഈക്വൽ ആയിരിക്കും. കറണ്ട് 0 എന്ന് പറഞ്ഞാൽ ദർ ഈസ് നോ പൊട്ടൻഷ്യൽ ഡിഫറൻസ്. പൊട്ടൻഷ്യൽ ഡിഫറൻസ് ഉണ്ടെങ്കിൽ അതിൽ കൂടി എന്ത് ചെയ്യും? കറണ്ട് ഫ്ലോ ചെയ്തിരിക്കും. എന്ന് പറഞ്ഞാൽ ഇവിടെ എന്തില്ല? പൊട്ടൻഷ്യൽ ഡിഫറൻസ് ഇല്ല. എന്ന് പറഞ്ഞാൽ ഇവിടെ 5 വോൾട്ട് ആണെങ്കിൽ ഇവിടെയും 5 വോൾട്ട് ആയിരിക്കും. ഓർ ഇവിടെ 0 വോൾട്ട് ആണെങ്കിൽ ഇവിടെയും 0 വോൾട്ട് ആയിരിക്കും. ഇവിടെ 1 വോൾട്ട് ആയാൽ എന്ത് ചെയ്യുക? പൊട്ടൻഷ്യൽ ഡിഫറൻസ് ഉണ്ട്, കറണ്ട് ഫ്ലോ ചെയ്യും. പക്ഷേ ഇൻ ഓപ്പാം ഡ്യൂ ടു ഹൈ റെസിസ്റ്റൻസ് ദർ ഈസ് നോ കറണ്ട് ഫ്ലോ ത്രൂ ദി ഇൻറ്റേർണൽ റെസിസ്റ്റൻസ്, ഇൻറ്റേർണൽ ഇൻപുട്ട് റെസിസ്റ്റൻസ്. അതുകൊണ്ട് കറണ്ട് 0 എന്ന് പറഞ്ഞാൽ ദർ ഈസ് നോ വോൾട്ടേജ് ഡ്രോപ്പ്, ദർ ഈസ് നോ പൊട്ടൻഷ്യൽ ഡിഫറൻസ്. അതുകൊണ്ട് ഇൻവേർട്ടിംഗ് ടെർമിനലിനോ നോൺ ഇൻവേർട്ടിംഗ് ടെർമിനലും തമ്മിലുള്ള പൊട്ടൻഷ്യൽ ഡിഫറൻസ് എന്ന് പറയുന്നത് 0 ആയിരിക്കും. അപ്പോൾ 0 ആയിരിക്കും, കറൻറ്റും 0 ആയിരിക്കും. നമുക്ക് അറിയാം ഹൈ കറൻറ്റ് ആയതുകൊണ്ട് കറൻറ്റ് 0 ആയിരിക്കും. അപ്പോൾ ഇതുവഴി വരുന്ന കറൻറ്റിന് വേറൊരു പാത്ത് ഇത് മാത്രമേ ഉള്ളൂ അല്ലേ? RF എന്ന് പറഞ്ഞ പാത്ത് മാത്രമേ ഉള്ളൂ. ഇങ്ങോട്ടേക്ക് പോകാൻ യാതൊരു വഴിയുമില്ല, കറണ്ട് ഇല്ല. അതുകൊണ്ട് RL കൂടി ഫ്ലോ ചെയ്യുന്ന കറണ്ട് ഫുള്ള് RFൽ കൂടി ഫ്ലോ ചെയ്യുന്ന കറൻറ്റും ഈക്വൽ ആയിരിക്കും. ആസ് പെർ ദി ക്രിച്ചോഫ്സ് കറൻറ്റ് ലോ ഇൻ ദ ജംഗ്ഷൻ. നമ്മൾ ക്രിച്ചോഫ് കറൻറ്റ് ലോ ഈ ജംഗ്ഷനിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ we know that the current I through the R in resistor is equal to the current through RF. RFൽ കൂടിയുള്ള കറൻറ്റും ഈക്വൽ ആയിരിക്കും. അന്നേരം ഈ ഒരു കൺസെപ്റ്റാണ് നമ്മൾ എന്തിനു വേണ്ടി യൂസ് ചെയ്യുന്നത്? ഇതിൻ്റെ വോൾട്ടേജ് ഗെയിൻ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. ബാക്കിയെല്ലാം നമുക്കറിയാം. നമ്മൾ ഇൻപുട്ടിൽ ഒരു പോസിറ്റീവ് ഹാഫ് സൈക്കിളും നെഗറ്റീവ് ഹാഫ് സൈക്കിളും അപ്ലൈ ചെയ്യുകയാണെങ്കിൽ പോസിറ്റീവ് ഹാഫ് സൈക്കിൾ ഇൻപുട്ടിൽ വരുന്നേരം അത് വിത്ത് ആംപ്ലിഫൈഡ് ഫോമിൽ, നെഗറ്റീവ് ഹാഫ് സൈക്കിളായിരിക്കും ഔട്ട്പുട്ടിൽ വരിക. ദെൻ നെഗറ്റീവ് ഹാഫ് സൈക്കിൾ വരുന്നേരം പോസിറ്റീവ്. സോ ഇറ്റ് ഈസ് കോൾഡ് ഇൻവേർട്ടിംഗ് ആംപ്ലിഫയർ. ഇൻവേർട്ടിംഗ് ആംപ്ലിഫയർ എന്ന് പറയാൻ കാരണം അതാണ്. ഓക്കെ, അന്നേരം ഇതിൽ നമ്മൾ ലാസ്റ്റ് പറഞ്ഞു നിർത്തി എന്താണെന്ന് വെച്ചാൽ RL കൂടിയുള്ള കറൻറ്റും RFൽ കൂടിയുള്ള കറൻറ്റും എന്ത് തന്നെയാണ്? സെയിം ആണ്. ഇനി ഇതെങ്ങനെ കണ്ടുപിടിക്കാൻ നോക്കാം. ഇതിൽ നമുക്കറിയാം നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ നമ്മൾ പോസിറ്റീവ് ടെർമിനലിൽ നമ്മൾ 0 കൊടുത്തിട്ടുണ്ട് അല്ലേ? ഗ്രൗണ്ട് ആക്കിയിട്ടുണ്ട്. അന്നേരം ഇവിടെ എന്തായിരിക്കും?
വിർച്വൽ ഗ്രൗണ്ട് ആയതുകൊണ്ട് ഇതും 0 ആയിരിക്കും. നേരെ രണ്ട് എൻഡും 0 ആയിരിക്കും. സോ വി ക്യാൻ അപ്ലൈ ക്രിച്ചോഫ്സ് കറൻറ്റ് ലോ. ക്രിച്ചോഫ്സ് കറൻറ്റ് ലോ എന്ന് പറയുന്നത് I എന്ന് പറയുന്നത് ഈ കറൻറ്റും ഈക്വൽ ആയിരിക്കും എന്നാണ് പറയുന്നത്. നേരെ നമുക്കറിയാം ഇതിപ്പം Vin, ഇത് V2 എന്നാണ് വയ്ക്കുന്നതെന്ന് V2 എന്നുള്ളതാണെങ്കിൽ Vin അല്ലെങ്കിൽ V2 മൈനസ് Vin ഡിവൈഡ് ബൈ Rin എന്ന് വരും. V2 മൈനസ് Vin ഡിവൈഡ് ബൈ Rin. ഇനിയിപ്പോൾ കറണ്ട് ഇങ്ങോട്ടേക്കാണ് ഫ്ലോ ചെയ്യുന്നതെങ്കിൽ എന്താണ് വരുന്നത്? അഗെയിൻ വി ഔട്ട് മൈനസ് V2 ഡിവൈഡ് ബൈ RF അല്ലേ? ഇത് ഇങ്ങോട്ടേക്കാണ് ഫ്ലോ ചെയ്യുന്നതെങ്കിൽ Vin മൈനസ് V2 ഡിവൈഡ് ബൈ Rin. അഗെയിൻ ഇവിടെ എന്താണ് വരുന്നത്? വി ഔട്ട് ഡിവൈഡ് മൈനസ് V2 ഡിവൈഡ് ബൈ RF. രണ്ട് ഇക്വേഷൻ കിട്ടും. ആ രണ്ട് ഇക്വേഷനും എന്താണെന്ന് പറയുന്നത്? ബൈ ക്രിച്ചോഫ്സ് കറൻറ്റ് ലോ ദീസ് ടു കറൻറ്റ്സ് ആർ ഈക്വൽ. കാരണം വേറെ കറൻ്റ് ഒന്നുമില്ല. വേറെ കറൻറ്റ് ഡിവൈഡ് ചെയ്ത് പോകുന്നുണ്ടെങ്കിൽ ഇത് രണ്ടും ഒരിക്കലും ഈക്വൽ ആവില്ല. ഇവിടെ ഡിവൈഡ് ചെയ്ത് പോകാൻ പാത്തില്ല. കാരണം എന്താ? ഈ ഓപ്പാമ്പിന് അത്രയും ഹൈ റെസിസ്റ്റൻസ് ആയതുകൊണ്ട് അതിൽ കൂടി കറണ്ട് ഫ്ലോ ചെയ്യുന്നില്ല. ആറിലെ കൂടിയുള്ള കറണ്ട് മുഴുവൻ ഇതിൽ കൂടി ആയിരിക്കും ഫ്ലോ ചെയ്യുക. ഇതിൽ കൂടി ആയിരിക്കും RF കൂടി ആയിരിക്കും ഫ്ലോ ചെയ്യുക. ഓക്കെ, മനസ്സിലായില്ലേ? അന്നേരം ഒന്നുകൂടി നമുക്ക് ആ ഇക്വേഷൻ നോക്കാം. Vin മൈനസ് 0 നമുക്കറിയാം. ഈ V2 എന്ന് പറയുന്നത് അറ്റൻറ്റ് ഇവിടെ വരുന്ന കറണ്ട്, ഇവിടെ വരുന്ന വോൾട്ടേജ് എന്ന് പറയുന്നത് 0 വോൾട്ടേജാണ്. എന്നിട്ട് ഈ കറണ്ട് എന്ന് പറയുന്നത് I എന്ന് പറയുന്നത് Vനും 0 വെച്ചിട്ട് നമുക്ക് എഴുതാം. I ഈക്വൽ ടു Vin മൈനസ് 0 ഡിവൈഡ് ബൈ Rin. Vin മൈനസ് 0, ഇവിടെ 0 വോൾട്ടേജ് അല്ലേ? അന്നേരം Vin മൈനസ് 0 ഡിവൈഡ് ബൈ Rin എന്ന് പറയുന്നതായിരിക്കും ഈ കറണ്ട്. ഇനി ഈ കറണ്ട് എന്തായിരിക്കും? ഇത് ഇങ്ങോട്ടേക്കായതുകൊണ്ട് നമുക്കറിയാം ഈ കറണ്ട് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഫ്ലോ ചെയ്യുന്ന കറണ്ട് അതേ ഡയറക്ഷനിൽ തന്നെ ഇങ്ങോട്ടേക്കാണ് പോകുന്നതെന്ന് വിചാരിക്കുകയാണെങ്കിൽ ഇവിടെ ഒരു കറണ്ട് എത്തിച്ചേർന്നു. ആ കറണ്ട് ഇതിൽ കൂടി ഔട്ട്പുട്ടിലേക്ക് പോകുന്നു നമ്മൾ ഇരിക്കാം. അങ്ങനെയാണെങ്കിൽ ഇവിടുന്ന് അങ്ങോട്ടേക്കാണ് പോകുന്നത്, വി ഔട്ടിലേക്ക് അല്ലേ? അപ്പോൾ കറണ്ട് ഫ്ലോ എന്ന് പറയുന്നത് I ഈക്വൽ ടു എന്തായിരിക്കും? I ഈക്വൽ ടു 0 മൈനസ് വി ഔട്ട് ഡിവൈഡഡ് ബൈ RF. അതാണ് ഈ കറണ്ട് വരുന്നത്, ഇതിൽ കൂടിയുള്ള കറണ്ട്. സോ നമുക്ക് രണ്ട് ഇക്വേഷൻ ഇങ്ങനെ എഴുതാം. Vin മൈനസ് 0 ഡിവൈഡ് ബൈ Ri ഈക്വൽ ടു 0 മൈനസ് വി ഔട്ട് ഡിവൈഡ് ബൈ RF. ഇത് ഫിഗർ വെച്ചിട്ട് നിങ്ങൾ അതിൽ അനലൈസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. Vin ഡിവൈഡഡ് ബൈ Ri ഇവിടെ എന്താ കിട്ടുന്നത്? Vin ഡിവൈഡഡ് ബൈ Ri ഈക്വൽ ടു മൈനസ് വി ഔട്ട് ഡിവൈഡ് ബൈ RF. അങ്ങനെയാണെങ്കിൽ എന്താ വരിക? വി ഔട്ട് ഈ മൈനസ് എന്നുള്ള ചിഹ്നം നമുക്ക് ആ മൈനസ് RFന് കൊടുക്കുകയാണെങ്കിൽ വി ഔട്ട് ഡിവൈഡഡ് ബൈ Vin എന്ന് പറയുന്നത് മൈനസ് RF ഡിവൈഡ് ബൈ Ri ആയിട്ട് കിട്ടും. ഇതൊന്നും കൂടി പറയാം. ഇതിൽ Vin ഡിവൈഡഡ് ബൈ Ri ഈക്വൽ ടു മൈനസ് വി ഔട്ട് ഡിവൈഡഡ് ബൈ RF. ഇതിൻ്റെ അകത്തുനിന്ന് വി ഔട്ട് ഡിവൈഡഡ് ബൈ Ri ഈക്വൽ ടു മൈനസ് RF ഡിവൈഡഡ് ബൈ Ri എന്ന് കിട്ടും. നേരെ ഇത് ന്യൂമറേറ്റർ തമ്മിലുള്ള റേഷ്യോ, ഇത് ഡിനോമിനേറ്റർ തമ്മിലുള്ള റേഷ്യോ അല്ലേ? അന്നേരം വി ഔട്ട് ഡിവൈഡഡ് ബൈ Vin എന്നുള്ള ഇതെന്ന് പറഞ്ഞാൽ വി ഔട്ട് ഡിവൈഡ് ബൈ Vin ഈക്വൽ ടു മൈനസ് RF ഡിവൈഡ് ബൈ Ri ആയിരിക്കും. ഓക്കെ, നേരെ എന്താണ് വി ഔട്ട് ഡിവൈഡ് ബൈ Vin എന്ന് പറഞ്ഞാൽ? എന്താണത്? ദ ഗെയിൻ ഓഫ് ദി ആംപ്ലിഫയർ എന്ന് പറഞ്ഞാൽ ഫീഡ്ബാക്ക് ഗെയിൻ ആണ്. സോ ഇറ്റ് ക്യാൻ ബി ഡിനോട്ടഡ് ആസ് AF or AV. അതേത് ആയാലും നമുക്കറിയാം, ഓരോ ടെസ്റ്റ് അതിന് ഇത് മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. സോ വി ഔട്ട് ഡിവൈഡ് ബൈ Vin ഈക്വൽ ടു മൈനസ് RF ഡിവൈഡ് ബൈ Rin. അതാണ് നോൺ ഇൻവേർട്ടിംഗ് ആംപ്ലിഫയറിൻ്റെ എന്ത് വരുന്നത്? നോൺ ഇൻവേർട്ടിംഗ് ആംപ്ലിഫയറിൻ്റെ ഗെയിൻ എന്ന് പറയുന്നത്. ഓക്കെ, സോ വി ഔട്ട് ഡിവൈഡ് ബൈ Vin ഈക്വൽ ടു മൈനസ് RF ഡിവൈഡ് ബൈ Rin
or it is also called AF, gain of the inverting amplifier. അങ്ങനെയാണ് നമ്മൾ ഇൻവേർട്ടിംഗ് ആംപ്ലിഫയറിൽ ഗെയിൻ കണ്ടുപിടിക്കാൻ. 2 ഇക്വേഷനേ ഉള്ളൂ, അത് മിക്കവാറും ചോദിക്കുന്നുണ്ട്. എങ്ങനെയാണ് ഗെയിൻ, ഡിറൈവ് ദ ഗെയിൻ ഓഫ് ദി ഇൻവേർട്ടിംഗ് ആംപ്ലിഫയർ, 6 മാർക്കിനൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം ഇതൊക്കെ എഴുതുക, ഈ പോയിൻറ്റ്സ് എഴുതുക, ഈ സർക്യൂട്ട് വരക്കുക, എന്നിട്ട് അതിനെ എക്സ്പ്ലെയിൻ ചെയ്യുക. ഓക്കെ, ദെൻ നൗ വി റീച്ച് ദാറ്റ് ഗെയിൻ ഈക്വൽ ടു -RF ഡിവൈഡ് ബൈ RI. ഇത് രണ്ടും തമ്മിൽ മൈനസ് എന്നുള്ള ഒരു സിമ്പൽ നമുക്ക് ഗെയിനിൽ കിട്ടിയിട്ടുണ്ട് എന്ന് പറയുന്ന നേരം എന്താണ് ഉദ്ദേശിക്കുന്നത്? ദർ ഈസ് എ ഫേസ് ഡിഫറൻസ് ബിറ്റ്വീൻ ഇൻപുട്ട് ആൻഡ് ഔട്ട്പുട്ട് വോൾട്ടേജസ്. ഇൻപുട്ടും ഔട്ട്പുട്ടും തമ്മിൽ ഒരു ഫേസ് ഡിഫറൻസ് ഉണ്ട്. ദാറ്റ് ഫേസ് ഡിഫറൻസ് എന്ന് പറയുന്നത് 180 ഡിഗ്രി ഫേസ് ഷിഫ്റ്റ് ഉണ്ട്. രണ്ടും തമ്മിൽ എക്സാക്റ്റ് 180 ഡിഗ്രി ഫേസ് ഷിഫ്റ്റ് ഉണ്ട്. സോ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഫേസ് ഷിഫ്റ്റ് ഉണ്ടാകുന്നതുകൊണ്ടാണ് ഈ ആംപ്ലിഫയർ കോൺഫിഗറേഷന് നമ്മൾ എന്ത് പറയുന്നത്, ഇൻവേർട്ടിംഗ് ആംപ്ലിഫയർ എന്ന് പറയുന്നത്. ഓക്കെ, താങ്ക് യു.